കൊടുത്ത പെണ്ണ് ഏതോ ഒരു ചെറുപ്പക്കാരൻ വന്ന് മോളെ നിനക്കു ഞാൻ രണ്ടു ദിർഹംസ് തരാമെന്ന് പറയുമ്പോ അല്ലാഹുവിന്റെ ഒരു കാല് ആ ചെറുപ്പക്കാരന്റെ കൂടെ പോവുകയാണ്. ആ പെണ്ണിന് നീനി പോലും ഇല്ലാത്തത് കൊണ്ടാ, അല്ലാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയില്ലാത്തത് കൊണ്ടാ, ആയതുകൊണ്ട് ആ പെണ്ണിനെ രക്ഷിക്കണം എന്ന് ചിന്തിച്ച് ബഹുമാനപ്പെട്ട പെണ്ണിന്റെ അടുക്കലേക്ക് പോയി, ആ സുന്ദരിയായ ചെറുപ്പക്കാരിയുടെ അടുക്കലേക്ക് പോയി, ആ പെണ്ണിന്റെ മുഖം നോക്കാതെ ബഹുമാനപ്പെട്ട മൻസൂർ പറയുന്നു, മോളെ നിന്നോട് ആ ചെറുപ്പക്കാരൻ രണ്ടു ദിർഹംസ് തരാം, നീ വീട്ടിലേക്ക് വാ എന്നാ പറഞ്ഞത്. നിന്റെ കയ്യിൽ രണ്ടു ദിർഹംസ് കിട്ടിയിട്ടില്ല, നിനക്ക് കിട്ടുമെന്ന് ഉറപ്പില്ല. ഒരു പക്ഷേ നിന്നെ ഉപയോഗിച്ചതിനു ശേഷം നിനക്ക് പൈസ തരാതെ നിന്നെ വേണമെങ്കിൽ മടക്കി അയക്കാം. ആയതുകൊണ്ട് ഇതാ നീ പിടിച്ചോ മോളെ അഞ്ച് ദിർഹംസ്. ഉമ്മമാരെ ശരിക്കും ശ്രദ്ധിക്കണം, മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പോക്കറ്റിൽ നിന്ന് അഞ്ചു ദിർഹംസ് എടുത്തിട്ട് ഈ പെണ്ണിന്റെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയുന്നു, മോളെ ഓൺ നിനക്ക് രണ്ട് ദിർഹംസ് തരാമെന്ന പറഞ്ഞത് തന്നിട്ടില്ല, ഞാനിതാ അഞ്ചു ദിർഹംസ് നിന്റെ കയ്യിൽ തരുന്നു എന്ന് പറഞ്ഞ് പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കാതെ അവളുടെ കയ്യിലതാ അഞ്ചു ദിർഹംസ് വെച്ച് കൊടുത്തിട്ട് ബഹുമാനപ്പെട്ട മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മോളെ നീ എന്റെ വീട്ടിലേക്ക് വരണം. മോളെ ഈ പെണ്ണ് പിന്നിൽ നടക്കുന്നു, മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുമ്പിൽ നടക്കുന്നു, പെണ്ണിനോടൊന്നും സംസാരിക്കുന്നില്ല, പെണ്ണിനെ തിരിഞ്ഞു നോക്കുന്നില്ല. അവസാനം മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ സുന്ദരിയായ ചെറുപ്പക്കാരിയും അതാ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയ ഉടനെ മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഈ പെണ്ണിനോട് ഒരക്ഷരം പോലും മിണ്ടാതെ കയറി ഇരിക്ക് എന്ന് പോലും പറയാതെ അതാ വുളു ഉണ്ടാക്കുകയാണ്, നിസ്കരിക്കാൻ വേണ്ടി വുളു ചെയ്യുകയാണ്. അങ്ങനെ വുളു എടുത്ത് സുബ്ഹാനല്ലാഹ് വീട്ടിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നു. ഈ പെണ്ണിനെ നോക്കുന്നില്ല, പെണ്ണിനോട് മിണ്ടുന്നില്ല, പെണ്ണിനോട് ഇരിക്കാൻ പറയുന്നില്ല. മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു നിസ്കാരത്തിന് വേണ്ടി കൈകെട്ടി. പെണ്ണ് മനസ്സിലാക്കി, ഏതായാലും തെറ്റ് ചെയ്യാൻ പോവുകയല്ലേ, ഹറാം ചെയ്യാൻ പോവുകയല്ലേ, വ്യഭിചരിക്കാൻ പോവുകയല്ലേ, അതിനു മുമ്പ് രണ്ടരക്കാലം നിസ്കരിക്കാമെന്ന് മനസ്സിലാക്കി അദ്ദേഹം നിസ്കരിക്കുകയായിരിക്കുമെന്ന് ഈ പെണ്ണ് മനസ്സിലാക്കി. പക്ഷേ രണ്ടരക്കാലം നിസ്കരിച്ച് സലാം വേണ്ടി വീണ്ടും നിസ്കരിക്കുന്നു, നിസ്കാരം കഴിയുന്നു, വീണ്ടും നിസ്കരിക്കുന്നു, നിസ്കാരം കഴിയുന്നു, വീണ്ടും നിസ്കരിക്കുന്നു. പെണ്ണിനെ നോക്കുന്നില്ല, പെണ്ണിനോട് മിണ്ടുന്നില്ല. ഒരു റക്അത്തിൽ നിന്നും മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു സലാം വേണ്ടിയപ്പോ ഈ പെണ്ണ് പറഞ്ഞു, ഓ മനുഷ്യ, ഞാൻ വേറെ ഒരാളുടെ കൂടെ അയാളുടെ ആവശ്യം തീർത്തു കൊടുക്കാൻ വേണ്ടി പോകുമ്പോൾ നിങ്ങൾ വന്നു എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു കൊണ്ടുവന്നു, എന്റെ കയ്യിൽ അഞ്ചു ദിർഹംസ് പൈസയും വെച്ചു തന്നു. ആയതുകൊണ്ട് ഒന്നിരിക്കൽ എന്നെ നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങൾക്ക് വേണ്ടതൊക്കെ എന്നെ കൊണ്ട് ചെയ്തോ, നിങ്ങളുടെ ഭാര്യയെ പെരുമാറുന്നതുപോലെ നിങ്ങൾ എന്നെ പെരുമാറിക്കോ, നിങ്ങൾ അതിന് തയ്യാറല്ലെങ്കിൽ എനിക്ക് പോകാനുള്ള സമ്മതം തരണം. എന്നെ ഇവിടെ വെറുതെ കയറില്ലാതെ കെട്ടിയിട്ടതുപോലെ മനസ്സ് തുറന്നു ശ്രദ്ധിക്കണം. ഈ പെണ്ണ് ഈ വാക്ക് പറഞ്ഞ ഉടനെ മൻസൂർ ബിൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കാതെ ആ പെണ്ണിനോട് ചോദിക്കുന്നു, മോളെ നീ എന്താണ് ഇപ്പോൾ എന്നോട് പറഞ്ഞത്, എന്നെ നീ ഭാര്യയെ ഉപയോഗിക്കും പോലെ ഉപയോഗിച്ചോ എന്നല്ലേ പറഞ്ഞത്, നീ
ஏதோ அந்நிய பெண்ணா நான் ஏதோ அந்நிய புருஷனா சம்சயம் சோதிக்கட்டே பெண் பண்ண சோதிச்சோடு எனக்கு அறியாவுன உத்தரவாணில் நான் ஆன்சர் தரா சரிக்கும் மனசோடு கேட்கணும் மனசோடு பெருசுதான் சோதிக்கணும் ചോദിക്കട്ടെ എന്റെ മുമ്പിലിരിക്കുന്ന ഉമ്മമാർ ജീവിതത്തിൽ
പ്രായപൂർത്തിയായതിനു ശേഷം ഒരു നിസ്കാരം പോലും നിസ്കരിക്കാൻ പറ്റുന്ന സമയം ഞാൻ കളാകിയില്ല ഉസ്താദേ എന്ന് പറയാൻ ദയമുള്ള എത്ര ഉമ്മമാർ എന്റെ മുമ്പിലുണ്ട്. എന്റെ കണ്ണുകൊണ്ട് ഒരു ഹറാമും ചെയ്തില്ല ഉസ്താദേ എന്ന് പറയാൻ ധൈര്യമുള്ള എത്ര ഉമ്മമാരുണ്ട്. ഞാൻ ഒരാളെയും കുറ്റം പറഞ്ഞില്ല ഉസ്താദേ എന്ന് പറയാൻ പറ്റുമോ? ഒരു കളവും എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലെന്ന് പറയാൻ പറ്റുമോ? എത്ര എത്ര തെറ്റുകളാവുമ്മമാരെ നമ്മൾ ചെയ്തത്. തെറ്റുകൊണ്ട് നമ്മുടെ ഹൃദയം കറുത്തിരുണ്ട് പോയില്ലേ? നമ്മുടെ മനസ്സ് കറുത്തു പോയില്ലേ? ലോകത്തിന്റെ നേതാവ് ഷഫീഉന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബിത്തങ്ങൾ പഠിപ്പിച്ച ഉമ്മമാരെ, ഒരു വിശ്വാസി തെറ്റ് ചെയ്യുമ്പോൾ, ഒരു തെറ്റ് ചെയ്യുമ്പോൾ ആ തെറ്റ് അവന്റെ ഹൃദയത്തിൽ കറുത്ത മാർക്കായി, ബ്ലാക്ക് മാർക്കായി, കറുത്ത പുള്ളിയായി അവന്റെ ഹൃദയത്തിൽ രൂപാന്തരപ്പെടുന്ന ഒരു കല, ഒരു കറുത്ത അടയാളമായി അവന്റെ ഹൃദയത്തിൽ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര തെറ്റാ ചെയ്തത്. ഭർത്താവിനെ അനുസരിക്കാതിരുന്നില്ലേ പലപ്പോഴും നമ്മൾ? കല്യാണത്തിന്റെയും വീടുകൂടലിന്റെയും അതുപോലെ തന്നെ യാത്രയുടെയും ഹോസ്പിറ്റലിൽ പോക്കിന്റെയും രോഗത്തിന്റെ ഒക്കെ പേരിൽ, കല്യാണത്തിന്റെ പേരിൽ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോക്ക് പേരിൽ, പെണ്ണിനെ കൂട്ടിക്കൊണ്ട് എന്തൊക്കെ പേരിലാ നമ്മൾ നിസ്കാരം തലാക്കിയതും നിസ്കാരം ഒഴിവാക്കിയതും അന്യരുടെ കുറ്റം പറഞ്ഞ് ഓൾ അങ്ങനെ ഇവളിങ്ങനെ കുടുംബമാരെ ക്രമവാനമായിരുന്നത്. ഒരാളെ കുറിച്ചും കുറ്റം പറയാതെ, നമ്മുടെ നാവിനെ നിയന്ത്രിച്ച് കടവ് പറയാതെ നിസ്കാരങ്ങൾ കൃത്യമായി നിർവഹിച്ചു നല്ലൊരു ജീവിതത്തിന് തുടക്കം കുറിക്കാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് എന്നെ ഒപ്പിക്കുന്നതിന് മുമ്പ് നല്ല തൗബ ചെയ്യുക.